ശ്രീമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരശ്ചന്ദ്രമരീചികേ. അമേരിക്കയിലെ നോർത്ത് ടെക്സാസിൽ തൊഴിൽ തേടിയും വിദ്യാഭ്യാസ ആവശ്യത്തിനുമായും എത്തിച്ചേർന്നിട്ടുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവാനും സംഘടന കൊണ്ട് ശക്തരാകുവാനും ഉപദേശിച്ച യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ പാവനമായ നാമധേയത്തിൽ ശ്രീനാരായണ മിഷൻ എന്ന പേരിലൊരു സംഘടന രൂപീകരിച്ച് ശ്രീനാരായണ ധർമ്മപ്രചരണം നടത്തുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ശിവഗിരി മഠത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇതിനുവേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച എല്ലാ ഗുരുദേവ ഭക്തന്മാരെയും അഭ്യുദയകാംക്ഷികളെയും അനുമോദിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കട്ടെ. തൊഴിൽ തേടി എത്തിയവരായാലും വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി ടെക്സാസിൽ എത്തിച്ചേർന്നിട്ടുള്ളവരായാലും നിങ്ങളുടെ പരിമിതമായ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിൻ്റെ ഒരു ഭാഗം നിങ്ങളെയൊക്കെ ടെക്സാസിൽ എത്തിക്കുന്നതിന് കാരണഭൂതനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ പാവനമായ ദർശനത്തെയും മഹത്തായ സന്ദേശങ്ങളെയും പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് നിങ്ങളുടെ ജന്മസുഹൃതമായി ഞങ്ങൾ കണക്കാക്കുകയാണ്. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ 1912 വിദ്യാദേവതയായ ശാരദയെ ശിവഗിരിയുടെ താഴ്വാരത്ത് മഠം സ്ഥാപിച്ച് പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഗുരുവിലെ വിദ്യാഭ്യാസ വിചക്ഷണൻ അന്ന് പ്രതിഷ്ഠയോടനുബന്ധമായി നടത്തിച്ച 3 ദിവസത്തെ പരിപാടികളിൽ മുഖ്യമായ ഒരിനം സ്പോർട്സ് കുട്ടികളുടെ കായിക പരിപാടികളായി. അതുപോലെ തന്നെ കേരളത്തിൽ അല്ല തിരുവിതാംകൂറിൽ ഇതം പ്രഥമമായി ഒരു വിദ്യാർത്ഥി സമ്മേളനവും സ്ത്രീ സമാജവും കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് 1947 അതിന് 35 വർഷങ്ങൾക്ക് മുമ്പാണ് ഗുരുദേവൻ ശിവഗിരിയിൽ ഈ പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടുള്ളത് എന്നാലോചിക്കുമ്പോഴാണ് ഇതിൻ്റെ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മളെ വിളിച്ചു അറിയിക്കുന്നത്. 1947 സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് ഇന്ത്യയ്ക്ക് ഒരു ഭരണസമിതി ഉണ്ടാകുന്നത്. ജനാധിപത്യ രാജ്യമായി ഇത് ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ അഭിമാനപൂർവ്വം തലയുയർത്തി നിൽക്കുന്നതിന് കാരണഭൂതമായ മതേതര ജനാധിപത്യ രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരു ഭരണഘടന നിലവിൽ വരുന്നതിന് വേണ്ടി മഹാനായ ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള സമിതിയെ രൂപീകരിക്കുന്നതിന് അതിനൊക്കെ എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ട് ഇവിടെ വിദ്യാഭ്യാസം, വ്യവസായം, കൃഷി തുടങ്ങിയുള്ള വിവിധ രംഗങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും അതിനനുസരണമായിട്ടുള്ള തീരുമാനങ്ങളും എടുത്ത് പ്രായോഗികമാക്കി വരുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ എന്നും വിദ്യയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്നു. ഗുരുദേവൻ സശരീരനായിരുന്ന കാലഘട്ടത്തിൽ തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണവും അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് വിദ്യാലയങ്ങളിൽ പ്രവർത്തനം നിഷേധിച്ചിരുന്ന സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഗുരുദേവൻ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്ന മഹത്തായ സന്ദേശം ലോകത്തിനായി സംഭാവന ചെയ്തത്. കേവലം ഒരു സന്ദേശം കൊണ്ട് ഗുരുവിൻ്റെ പ്രവർത്തനങ്ങൾ നിൽക്കുകയല്ലായിരുന്നു, ആ സന്ദേശങ്ങൾ അക്ഷരാർത്ഥത്തിൽ പ്രായോഗികമാക്കി ലോകത്തിന് മാതൃക കാട്ടുന്നതിന് വേണ്ടി ഗുരുദേവൻ ശിവഗിരി, അരുവിപ്പുറം, ആലുവ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ശിവഗിരിയിൽ മാതൃകാ പാഠശാല സ്ഥാപിച്ചു.
ഔപചാരികമായ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അനൗപചാരികമായ വിദ്യാഭ്യാസത്തിനും ഗുരു അന്ന് തന്നെ തുടക്കം കുറിച്ചിരുന്നു. പാടത്തും പറമ്പിലുമായി അഷ്ടിക്ക് വക കണ്ടെത്തുന്നതിന് വേണ്ടി പകലന്തിയോളം കഠിനാധ്വാനം ചെയ്തിരുന്ന പട്ടിണിപ്പാവങ്ങൾക്ക് പഠിക്കാൻ അവസരമില്ലെന്ന് കണ്ട ഗുരു അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടി നിശാപാഠശാലകൾ സ്ഥാപിച്ച് നടപ്പാക്കി. അതുപോലെ തന്നെ സമൂഹത്തിൽ സമ്പത്തും സാഹചര്യങ്ങളും ഉള്ളവരോട് അവരുടെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിലെ പാവപ്പെട്ടവരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കൂടി അവർ ധനവും അവസരവും ഉണ്ടാക്കി കൊടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും മലബാറിലെയും ഒക്കെയുള്ള മുഴുവൻ ജനങ്ങളുടെയും വിദ്യാഭ്യാസ രംഗ് പുരോഗമിപ്പിക്കുന്നതിന് ഗുരു ചെയ്ത സംഭാവന വളരെ വലുതാണ്. എല്ലാ രംഗത്തും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസര സമത്വം ഉണ്ടാക്കണമെന്ന് ഗുരു ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടിയാണ് 1912 തന്നെ ശിവഗിരിയിൽ മാതൃകയായി ഒരു സ്ത്രീ സമാജം സംഘടിപ്പിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തെ വിലയിരുത്തുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ കാഴ്ചപ്പാട് ഒരു പരിധിവരെ മലയാളികൾ വിശേഷിച്ചും പ്രായോഗികമാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകളിൽ 35% സീറ്റ് സ്ത്രീകൾക്ക് വേണ്ടി റിസർവ് ചെയ്യുവാൻ ഇവിടുത്തെ ഗവൺമെൻറ്റും രാഷ്ട്രീയ പാർട്ടികളും നിർബന്ധ ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഇന്ന് സ്ത്രീകൾ പുരുഷന്മാരെ പോലെ തന്നെ അഥവാ അവരെക്കാൾ ഏറെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ആകാശ പര്യവേക്ഷണത്തിൽ പോലും വനിതകൾ അവരുടെ പ്രാവീണ്യം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഗുരുവിൻ്റെ ആയ ദീർഘമായ കാഴ്ചപ്പാട് എത്രത്തോളം പ്രായോഗിക ബുദ്ധിയോടുകൂടി ആയിരുന്നു എന്ന് നമുക്ക് വിലയിരുത്തേണ്ട സമയമാണ്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സമ്പൂർണ്ണ സാക്ഷരത നേടി തലയുയർത്തി നിൽക്കുന്ന അഭിമാനപൂർവ്വം തലയുയർത്തി നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഉപരിയായി 1928 കോട്ടയം നാഗമ്പടം ക്ഷേത്രത്തിൻ്റെ മുറ്റത്തുള്ള തേന്മാവിൻ ചുവട്ടിൽ വച്ച് ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവിൻ്റെ സവിധത്തിലെത്തിയ വല്ലഭശ്ശേരി ഗോവിന്ദനാശാനോടും TK കിട്ടൺ റൈറ്ററോടും ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ആരായുകയുണ്ടായി. അല്പം കഴിഞ്ഞപ്പോൾ ഗുരുവിൻ്റെ തൃക്കരങ്ങളിലെ വിരലുകൾ ഓരോന്നോരോന്നായി മടക്കിക്കൊണ്ട് 8 ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നീ 8 വിഷയങ്ങൾക്ക് മുഖ്യത കൽപ്പിച്ചുകൊണ്ട് അതാത് വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ളവരെ